സർവകലാശാല പൊതുപ്രസ്ഥാനമാണ്. ഇവിടെ ഒരു പ്രത്യേക രാഷ്ട്രീയ പാർട്ടിയുടെയും യുവജന സംഘടനയുടെയും പോസ്റ്ററുകൾ പതിക്കാൻ ആരാണ് അധികാരം നൽകിയത്? എന്താണ് ഇദ്ദേഹത്തിന് സംഭവിക്കുന്നതെന്ന് മനസ്സിലാകുന്നില്ല. അത് അദ്ദേഹം തന്നെ പരിശോധിക്കണം, അല്ലെങ്കിൽ അദ്ദേഹത്തിനെ അടുത്ത് ബന്ധപ്പെടുന്ന ആളുകൾ അത് പരിശോധിപ്പിക്കാൻ തയ്യാറാവണം. എന്താണ് ഉദ്ദേശം? ഇവിടെ സാധാരണ സംഘടനകളുടെ പ്രവർത്തനങ്ങൾ നിരോധിച്ചാളിയെന്നാണോ വിചാരിക്കുന്നത്? കേരളത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലും നമ്മൾ നിരവധി പോസ്റ്ററുകൾ കാണാറില്ലേ, നിരവധി പ്രചരണ പരിപാടികൾ കാണാറില്ലേ? വിദ്യാർത്ഥി സംഘടനകളുണ്ട്, അധ്യാപക സംഘടനകളുണ്ട്, ജീവനക്കാരുടെ സംഘടനകളുണ്ട്, അങ്ങനെ പലതും ഇവിടെ ഇല്ലേ? അവരൊക്കെ ആ സ്ഥാപനത്തിൻ്റെ ആളുകളല്ലേ, ആ സ്ഥാപനവുമായി ബന്ധപ്പെട്ടവരല്ലേ? അവരവരുടെ പ്രചരണം രാജ്ഭവനിൽ പോയിട്ട് നടത്തുക? ഈ പോസ്റ്ററും കൊണ്ട് രാജ്ഭവനിൽ ചെന്നാണെങ്കിൽ പറയാം ഇങ്ങോട്ട് വരാൻ പാടില്ല, അത് ശരിയാണ്. അവർ ജോലി ചെയ്യുന്നിടത്ത്, അവർ പഠിക്കുന്നിടത്ത്, അവർ പഠിപ്പിക്കുന്നിടത്ത് അവരുടെ സംഘടനയുടെ പ്രചരണം നടത്തുന്നുണ്ടെങ്കിൽ അത് തടഞ്ഞു കളയുമെന്ന് പറഞ്ഞാൽ ബാക്കി അരിപ്പ് ഇവിടെ ഇരുന്ന് പറയുന്നില്ല. അതൊന്നും ഒരു പക്വമതിയായ ആൾക്ക് മനുഷ്യന് ചേർന്നതല്ല എന്ന് അദ്ദേഹം മനസ്സിലാക്കിക്കോളും. ഇതിങ്ങനെയും ഇതിനപ്പുറവും നമുക്ക് തമ്മിലൊക്കെ പറയാനാവും, നിങ്ങൾക്കൊക്കെ നല്ലതുപോലെ അറിയാലോ. ഞങ്ങളങ്ങനെ എടുക്കാതിരിക്കുന്നത് ഈ ഭരണപ്രക്രിയ എന്ന് പറയുമ്പോൾ അതിന് നിയുക്തമായ ഓരോ സ്ഥാനത്തിനും അതിൻ്റേതായ ഭരണഘടന നിശ്ചയിച്ച ഉത്തരവാദിത്വങ്ങളും അധികാരങ്ങളും ഉണ്ട് എന്ന് കണ്ടുകൊണ്ടതുകൊണ്ട്, അതുകൊണ്ട് തന്നെ ഞങ്ങൾ അതിന് തടസ്സം നിൽക്കുന്ന ഒരു നടപടിയിലേക്കും സാധാരണഗതിയിൽ കടക്കാറില്ല. ഇതിന് വ്യത്യസ്തമായ അഭിപ്രായങ്ങളുണ്ടെങ്കിൽ അത് പരിഹരിക്കാൻ ഭരണഘടനാപരമായ മാർഗങ്ങൾ തന്നെയുണ്ട്. അതവലംബിക്കാതെ നിങ്ങൾ ഓരോ സ്ഥലത്തും നീട്ടിപ്പിടിക്കുന്ന മൈക്കിന് മുന്നിൽ ഞാനിതെല്ലാം പറയാൻ പ്രാപ്തനാണ് എന്ന മട്ടിൽ കുറച്ച് ശബ്ദം ഉയർത്തിയും മുഖത്ത് നല്ല ഗൗരവഭാവം വരുത്തിയൊക്കെ സംസാരിച്ച് അങ്ങനെ കാര്യങ്ങൾ നിർവഹിച്ച് കളയാമെന്ന് കരുതുന്നുണ്ടെങ്കിൽ അത് ഭരണഘടന അനുശാസിക്കുന്ന രീതിയല്ല എന്നത് മാത്രമാണ് അതുമായി ബന്ധപ്പെട്ട് ഓർമ്മിപ്പിക്കാനുള്ളത്.